നമുക്ക് വെന്ന് കയറി എൻജിൻ സ്റ്റാർട്ട് റിമോട്ടിൽ ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഒരു പ്രാവശ്യം ലോക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം ഈ താഴെയുള്ള ഹോൾഡിനുള്ള പ്രസ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അവിടെ ഓട്ടോമാറ്റിക്കലി വണ്ടി എൻജിൻ സ്റ്റാർട്ടാവുന്നത് കാണാൻ പറ്റും. അതിനുശേഷം ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വണ്ടിയുടെ സൈഡ് മിറർ അൺഫോൾഡ് ആണെന്നും കൂടി കാണാം. ഇനി വണ്ടി ലോക്ക് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ വണ്ടിയുടെ ലോക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും.